ഹലോ, പത്ത് സെം പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും വെച്ച് നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിരുന്നു. കപ്പ ബിരിയാണി ഉണ്ടാക്കി ഈസിയാണ്, അതിന്റെ റെസിപ്പി പറഞ്ഞുതരാം. ആദ്യം കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വേവുന്ന ടൈമിൽ നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫിൽ കുറേ മസാല ഒന്നും ഇടണ്ട, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതുപോലെ ബീഫ് മസാല, ഇതൊക്കെയാണ് ഇടേണ്ടത്. ഇതിൻ്റെ ഒന്നും അളവ് പറയാത്തത്, നമ്മൾ എടുക്കുന്ന ബീഫിൻ്റെ അളവല്ലല്ലോ നിങ്ങൾ എടുക്കുന്നത്. അതൊക്കെ പാകത്തിന് നിങ്ങളങ്ങോട്ട് ഇട്ടാൽ മതി. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, കുറച്ച് വലിയ ജീരകം ഒക്കെ പൊടിച്ചിട്ടുള്ളതാണ്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഇപ്പൊ ബീഫും വന്നു, ചായ റെഡിയായി. ഇന്ന് നമുക്കിത് കപ്പ ബിരിയാണി ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ് ഇട്ടെടുത്തുള്ളത്. ഇനി അതൊരു ഗോൾഡൻ കളർ ആവണ വരെ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ചെറുതായ അരിഞ്ഞ സവാള കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വെന്ത് വരുമ്പോൾ അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മളിവിടെ എരി കുറച്ചിട്ടാണ് ഉണ്ടാക്കല്, കാരണം കിച്ചുവിന് എരിഷ്ടല്ല. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ബീഫിലേക്ക് നമ്മൾ കുറച്ച് മസാല ഇട്ടെടുത്തിട്ടുണ്ട്, പക്ഷെ ഇതിലേക്കും നമുക്ക് കുറച്ച് മസാല ഇട്ടെടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ബീഫ് മസാല ഒക്കെ 1/2 ടീസ്പൂൺ ഇട്ടെടുത്തുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിടണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ബീഫ് വേവിച്ചതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇനി സെപ്പറേറ്റ് വെള്ളം ഇടേണ്ട കേട്ടോ. ഇനി നമ്മൾ വേവിച്ചെടുത്ത കപ്പ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഉടക്കുന്നില്ല, അതിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ തിന്നാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി കപ്പയും ബീഫും ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. കപ്പ ബിരിയാണി നമ്മൾ കുറച്ച് ലൂസ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുക, കാരണം ഞങ്ങൾക്ക് ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്. കാക്ക അത് ബെഡ്ഷീറ്റ് ഒക്കെ ഇരപ്പാക്കിയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. കാക്കക്ക് ഒരു ചാനലുണ്ട്, അപ്പൊ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. കാക്കാന്റെ ചാനൽ എഡിറ്റിംഗ് ചാനലാണ്, ഈ ചാനലിലായിട്ട് ഒരു ബന്ധുവില്ല. ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പം വെച്ച് കൊണ്ടുവരാൻ വന്നു. ചിലപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് വരും, അല്ലെങ്കിൽ ബാവ കൊണ്ടുവരാൻ വരും. ഞങ്ങൾക്ക് ബസ് ഇറങ്ങിയിട്ട് ഒറ്റയ്ക്ക് വരാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ചെടിനോടും മൃഗങ്ങളോടൊക്കെ പാട്ടും പാടിയിട്ടൊക്കെ വരിക, അതുകൊണ്ടാണ് ഇന്നും വെച്ച് കൊണ്ടുവരാൻ വന്നത്. ഉമ്മച്ച് വീഡിയോ എടുക്കുന്നു ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പൊ ഒരു കൂതറ കോലത്തിലാണ് ഞങ്ങൾ ബസ് ഇറങ്ങി വന്നത്. ഈ ഉമ്മച്ച് വീഡിയോ എടുക്കണത് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ച് റെഡിയൊക്കെ ആയിട്ട് വരായിരുന്നു. നമ്മളെ വീട്ടിലേക്ക് നടക്കുന്ന വഴിയാണിത്. അവിടുത്തെ ചെമ്പ്രമാലിന്റെ വ്യൂ ആണിത്.
അപ്പൊ നമ്മള് വീട്ടിലെത്തി. വീട്ടിലെത്തി അവിടെ കിച്ച് ഭയങ്കര തള്ളായിരുന്നു. പിന്നെ ഒരു 10 ടി വി ഉണ്ട്. പിന്നെ എഴുതാ പഠിക്കുക, എഴുതാ പഠിക്കുക, എഴുതാ പഠിക്കുക. എന്നിട്ട് ഒരു 5 ഫോണും കണ്ടിട്ട് എഴുതാ പഠിക്കുക, എഴുതാ പഠിക്കുക, എഴുതാ പഠിക്കുക. പിന്നെ നാളെ നേരത്തെ എണീക്കുക. ചായ കുടിക്കൂല? നേരത്തെ ചായ കുടിച്ചിട്ട് എന്താ എടുത്തച്ച് അങ്ങനല്ല, പിന്നെയും പഠിക്കുക. വൈകുന്നേരം അല്ല, പിന്നെയും പഠിക്കല്ല. എന്താ ഒനടക്കിടക്ക് ഇങ്ങനെ നന്നാവലുണ്ട്. അപ്പൊ പറഞ്ഞൊന്നും നടക്കാറില്ല. പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു നല്ല ചൂടുള്ള കട്ടൻ ചായയും കപ്പ ബിരിയാണിയും കഴിച്ചു. ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പൊ കപ്പ ബിരിയാണി ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. ഇറ്റ്സ് മീ പാത്തോസ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.